നമസ്കാരം റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ നടന്ന കഴിഞ്ഞ ഡെർബി മത്സരത്തിൽ അത്ലറ്റിക്കോയെ പരാജയപ്പെടുത്താൻ റയൽ മാഡ്രിഡിന് സാധിച്ചിരുന്നു. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു റയൽ മാഡ്രിഡ് ഈ മത്സരത്തിൽ അവരെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ മത്സരത്തിനിടയിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ വിനീഷ്യസ് ജൂനിയർക്ക് അത്ലറ്റിക്കോ ആരാധകരിൽ നിന്നും വംശീയാധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. മത്സരത്തിന് മുന്നേ അത്ലറ്റിക്കോയുടെ മൈതാനത്തിന് പുറത്ത് തടിച്ചുകൂടിയ ഒരു കൂട്ടം അത്ലറ്റിക്കോ ആരാധകരായിരുന്നു വിനീഷ്യസിന് നേരെ വംശാധിക്ഷേപങ്ങൾ നടത്തിയിരുന്നത്. ഇതിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ക്ലബ്ബ് അറിയിച്ചിരുന്നു. ഏതായാലും ഇവർക്കെതിരെ ഇപ്പോൾ ഒരിക്കൽ കൂടി വിനീഷ്യസ് ജൂനിയർ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ലൈഫ് ടൈം ബാൻ ഈ ഒരു സ്റ്റേഡിയത്തിൽ നിന്നും ഇവർക്ക് നൽകണമെന്നാണ് ഇപ്പോൾ വിനീഷ്യസ് ജൂനിയറുടെ ആവശ്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ആളുകളെ വേദനിപ്പിച്ചാൽ തീർച്ചയായും നിങ്ങൾ അതിന് വില നൽകേണ്ടതുണ്ട്. ഫുട്ബോളിൽ നിന്നും വംശീയാധിക്ഷേപങ്ങൾ ഇല്ലാതാവും എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചീത്ത മനുഷ്യരെക്കാൾ ഒരുപാട് നല്ല മനുഷ്യർ ഇവിടെയുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വംശീയാധിക്ഷേപം നടത്തുന്ന എല്ലാ ആളുകളും അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങണം. ആ ആരാധകരെ ഒരു കാരണവശാലും ഇനി ജീവിതകാലത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് അവരുടെ മൈതാനത്ത് പ്രവേശിക്കാൻ അനുവദിക്കരുത്. തീർച്ചയായും അപ്പോൾ അവർ ചെയ്തതിൻ്റെ അനന്തരഫലം അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതാണ് വിനീഷ്യസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഈ സീസണിലും തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ വിനീഷ്യസ് ജൂനിയർ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ലാലിഗയിൽ ആകെ കളിച്ച 11 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകളും 3 അസിസ്റ്റുകളും കരസ്ഥമാക്കാൻ ഈയൊരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.